ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ തന്നെ അപ്പോൾ തന്നെ അപ്ഡേറ്റ് ആയി നിങ്ങളുടെ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. എന്തെങ്കിലും അഭിപ്രായങ്ങൾ എൻ്റെ വീഡിയോ കുറിച്ച് പറയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലൊക്കെ ചാനൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഇടുക്കി ജില്ലയിലെ ഏറ്റവും മനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണ് ഞാൻ നിങ്ങളുടെ മുമ്പ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ചീയപ്പാറ വാട്ടർഫാൾസ് എന്നാണ് എൻ്റെ പേര്. അപ്പോൾ നമ്മുടെ 6 മൈലിൻ്റെ അടുത്ത്, നമ്മുടെ നേരിമങ്ങയുടെ അടുത്ത് 6 മൈലിൻ്റെ അടുത്താണ് ഈ വാട്ടർഫാൾസ് സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും മനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടം തന്നെയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ട് വാച്ച് ചെയ്യുക. മറ്റൊരു അടിപൊളിയായിട്ടുള്ള കിഡിലും വീഡിയോ ആയിട്ട് കണ്ടുപിട്ടാം. അതൊക്കെ ബൈ ഗൈസ്, ലവ് യു ആൻഡ് ടേക്ക് കെയർ, ബൈ.